हरे कृष्णा। ओम नमो भगवते वासुदेवाय। ओम नमो भगवते वासुदेवाय। ओम नमो भगवते वासुदेवाय। ओम अज्ञानतिमिरान्धस्य ज्ञानाञ्जनशलाकया चक्षुरुन्मीलितं येन तस्मै श्रीगुरवे नमः। नमो विष्णुपादाय कृष्णप्रेष्ठाय भूतले श्रीमते भक्तिवेदान्त स्वामिनिधि नामिने। नमस्ते सारस्वते देवे गौरवाणी प्रचारिणे निर्विशेष शून्यवादी पाश्चात्य देशतारिणे। जय श्री कृष्ण चैतन्य प्रभु नित्यानंद श्री अद्वैत गदाधर श्रीवासादि गौर भक्त वृंद। हरे कृष्ण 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 हरे हरे, हरे राम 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 हरे हरे. ഹരേ കൃഷ്ണ. ശ്രീ ശ്രീ രാധാ ഗോവിന്ദ് ടെമ്പിൾ ഇസ്കോൺ മാംഗ്ലൂരിന്റെ ഭഗവത്ഗീത ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. ഇന്ന് കുറെ പേര് കുറവാണല്ലോ. ഇന്ന് ആരൊക്കെയോ മേളയ്ക്ക് പോകുന്നു പറഞ്ഞിട്ടുണ്ടായിരുന്നു അല്ലെ, കുംഭമേളയ്ക്ക് പോകുന്നു പറഞ്ഞു. നമ്മുടെ ക്ലാസ്സിൽ നിന്നാണ് പറഞ്ഞത്? പറഞ്ഞിരുന്നു ഇവിടെ? ഇല്ല, പറഞ്ഞില്ലല്ലോ, ആരും പറഞ്ഞില്ല. ഇവിടെ പറഞ്ഞില്ലേ? ഇന്ന് വേറെ ക്ലാസ്സിലാണ് പറഞ്ഞത്. ഇന്ന് വളരെ കുറവാണല്ലോ. അത് ഏകാദശി ആയതുകൊണ്ട് ഇന്ന് ക്ലാസ് ഇല്ലാന്ന് വിചാരിച്ചിട്ടുണ്ടാവോ? ഹരേ കൃഷ്ണ. അപ്പൊ നമ്മൾ 20 മാതാജി പക്ഷെ ഞാന് 1-ാം തീയതി കേരളത്തിൽ പോവുക. അപ്പൊ ക്ലാസ് പാടാവോ? ഇപ്പൊ ബാംഗ്ലൂരിൽ താമസിക്കുന്നേ, കേരളത്തിൽ പോവുക. അപ്പം 1 മാസം കഴിഞ്ഞിട്ടേ വരുള്ളൂ. കാറ്ററാക്ട് ഓപ്പറേഷന് വേണ്ടിയാ. ഓ, കേരള സമയമുള്ളപ്പോ കേൾക്കാലോ സൂമിന്റെ ലിങ്കില്. ഹരേ കൃഷ്ണ. നമുക്ക് നേരെ ക്ലാസ്സിലേക്ക് പോകാം. ഞാൻ ഇന്നലത്തെ ചോദിക്കുന്നില്ല, ജസ്റ്റ് ഒന്ന് പറഞ്ഞോളൂ. ഞാൻ ലൈവ് ഇത് ചെയ്യുന്നവരെ ഷെയർ ചെയ്യുന്നത്. ഇന്നലെ എന്തൊക്കെ നമ്മൾ പഠിച്ചത്? ഇന്നലെ എന്തൊക്കെ നമ്മൾ എടുത്തത്? കർമ്മം അകർമ്മം വികർമ്മം പറഞ്ഞില്ലേ നമ്മൾ ഇന്നലെ? കർമ്മം അകർമ്മം വികർമ്മം. അകർമ്മം ഭഗവാന് വേണ്ടി പ്രകാരം ചെയ്യുന്നത് കർമ്മം, ഭഗവാന് വേണ്ടി ചെയ്യുന്നത് അകർമ്മം, ശാസ്ത്രത്തിന് വിരോധമായി ചെയ്യുന്നത് വികർമ്മം. പിന്നെ നമ്മൾ 3 കർമ്മങ്ങളെ പറ്റി പറഞ്ഞു അല്ലെ. പിന്നെ നമ്മള് കർമ്മം ചെയ്യുമ്പോ എന്താണ്? ഫലത്തിൽ ആസക്തി ഇല്ലാതെയിരിക്കണം ചെയ്യണമെന്നും പറഞ്ഞു തന്നു ഭഗവാൻ അല്ലെ. അതെ, ചെയ്യണം. അങ്ങനെ 21-ാമത്തെ ശ്ലോകത്തിലേക്ക് പോകാം നമുക്ക്. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. നിരാശീര്യത ചിത്രാത്മാ ത്യക്താ സർവാ പരിഗ്രഹഃ ശാരീരം കേവലം കർമ്മ കുർവന്നാപ്നോതി കിൽബിഷം. മനസ്സിനെയും ബുദ്ധിയെയും പൂർണ്ണമായും നിയന്ത്രിച്ചും തന്റെ സമ്പത്തിലും നേട്ടങ്ങളിലും ഉടമാവകാശ ബോധം ഉപേക്ഷിച്ചും ജീവിതത്തിന് അത്യാവശ്യമായ കർമ്മങ്ങളിൽ മാത്രം ഏർപ്പെട്ടുകൊണ്ടിരിക്കുന്ന ജ്ഞാനിക്ക് കർമ്മത്തിന്റെ പാപഫലങ്ങൾ ഏൽക്കേണ്ടി വരില്ല. മനസ്സിനെയും ബുദ്ധിയെയും പൂർണ്ണമായിട്ടും നിയന്ത്രിക്കുക, തന്റെ സമ്പത്തിലും നേട്ടങ്ങളിലും ഉടമാവകാശ ബോധം ഉപേക്ഷിക്കുക, ജീവിതത്തിന് അത്യാവശ്യമായ കർമ്മങ്ങളിൽ മാത്രം ഏർപ്പെട്ടുകൊണ്ടിരിക്കുന്ന ജ്ഞാനിക്ക് കർമ്മത്തിന്റെ പാപഫലങ്ങൾ ഏൽക്കേണ്ടതായിട്ട് വരുന്നില്ല. അപ്പൊ മനസ്സിനെ ബുദ്ധിയെ നിയന്ത്രിക്കണം. നമുക്ക് സാമ്പത്തിക നേട്ടത്തിലൊന്നും നമുക്ക് എന്ത് പാടില്ല? ഉടമാവകാശ ബോധം ഉപേക്ഷിക്കാം. നമുക്ക് സാമ്പത്തിക നേട്ടങ്ങളിലും പിന്നെ അതുപോലെ തന്നെ ഉടമാവകാശ ബോധം ഒന്നും നമ്മുടേതേ ഇല്ല. അത് ഉടമസ്ഥാവകാശ ബോധം ഇല്ലാതിരിക്കുക. ജീവിതത്തിന് അത്യാവശ്യമായ കർമ്മങ്ങളിൽ മാത്രം ഏർപ്പെട്ടുകൊണ്ടിരിക്കുക. നമുക്ക് ആവശ്യം വേണ്ട കർമ്മങ്ങൾ മാത്രം ചെയ്യുക. അങ്ങനെ ഇരിക്കുന്ന ജ്ഞാനിക്ക് ഒരിക്കലും എന്തുണ്ടാവില്ല? കർമ്മത്തിന്റെ ഫലങ്ങൾ ഏൽക്കേണ്ടതായിട്ട് വരുന്നില്ല. യന്ത്രത്തിന്റെ ഭാഗങ്ങളെ അവയുടെ നിലനിൽപ്പിന് വേണ്ടി മെഴുക്കിയെടുക്കുകയും ശുചിയാക്കുകയും ചെയ്യേണ്ടതുണ്ട്. അപ്പൊ നമ്മളൊരു യന്ത്രം ഉപയോഗിക്കുമ്പോൾ നമ്മൾ എന്ത് ചെയ്യും? അത് നല്ല രീതിയിൽ ഉപയോഗിച്ചുകൊണ്ടിരിക്കുകയാണെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം? ഇടയ്ക്കിടയ്ക്ക് അതിന് മെഴുക്കിടണം, ശുചീകരിക്കണം. അതുപോലെ തന്നെ ഭഗവാന്റെ സേവനത്തിന് നമ്മളെ ശരീരം ഉപയോഗിക്കണമെങ്കിൽ നമുക്ക് എന്ത് വേണം? നമ്മളെ ശരീരത്തിന് കർമ്മം ചെയ്യേണ്ടതാണ്. പ്രവർത്തികളിൽ ഏർപ്പെടുത്തണം. നമ്മള് കൃഷ്ണാവബോധവാനായ ഭക്തൻ പ്രവർത്തികൾ നിറവേറ്റുന്ന ശരീരത്തിനെ പുലർത്താൻ വേണ്ടിയിട്ട്, ഭഗവത് സേവനത്തിന് വേണ്ടിയിട്ട് ആ ശരീരം നമുക്ക് ആവശ്യമാണ്. അപ്പൊ ആ ശരീരത്തിനെ നിലനിർത്താൻ വേണ്ടിയിട്ട് മാത്രം എന്ത് ചെയ്യും? പ്രവർത്തികള് ചെയ്യുന്നു. അങ്ങനത്തെയുള്ള പ്രവർത്തികൾക്ക് എന്തുണ്ടാവില്ല? പ്രതികരണങ്ങൾ അയാളെ ബാധിക്കുന്നില്ല. യദൃച്ഛാലാഭ സന്തുഷ്ടോ ദ്വന്ദ്വാതീതോ വിമത്സരഃ സമസിദ്ധാവസിദ്ധൗ ച കൃത്വാ പീനാ നിപത്യത.
നിപത്യതേ താനേ വന്നു ചേരുന്ന നേട്ടങ്ങളാൽ സംതൃപ്തനും ദ്വന്ദ്മുക്തനും നിർമത്സരനും ജയാപജയങ്ങളെ സമഭാവനയോടെ കൈക്കൊള്ളുന്നവനുമായ ഒരാൾ കർമ്മങ്ങൾ ചെയ്തുകൊണ്ടിരുന്നാലും അയാൾ അവയാൽ ബദ്ധനല്ല. താനേ വന്നു ചേരുന്ന നേട്ടങ്ങളാൽ സംതൃപ്തനും ദ്വന്ദ്മുക്തനും നിർമത്സരനും ജയാപജയങ്ങളെ സമഭാവനയോടെ കൈക്കൊള്ളുന്നവനുമായ ഒരാൾ കർമ്മങ്ങൾ ചെയ്തുകൊണ്ടിരുന്നാലും അവയാൽ ബദ്ധനല്ല. അപ്പോ നമുക്ക് താനെ വന്നു ചേരുന്ന നേട്ടങ്ങൾ, തന്നെത്താനെ വന്നു ചേരുന്ന നേട്ടങ്ങളാൽ ഒരാൾ സംതൃപ്തനും പിന്നെ ദ്വന്ദ്മുക്തൻ എന്ന് വെച്ചാൽ എന്താണ്? ദ്വന്ദ്ങ്ങള്, അതായത് നമ്മുടെ ശരി തെറ്റ്, ലാഭം നഷ്ടം, സുഖം ദുഃഖം, അതാണ് ദ്വന്ദ്ം എന്ന് പറയുന്നത്. ആ ദ്വന്ദ്ങ്ങളിൽ നിന്ന് മുക്തനാകാം നമുക്കപ്പൊ. രണ്ടിനെ കുറിച്ചും ചിന്തിക്കാത്തൊരവസ്ഥ. നിർമത്സരനാകുക, മത്സരബുദ്ധി ഇല്ലാതിരിക്കുക, ജയത്തിനെ പരാജയത്തിനെ സമഭാവനയോടെ കാണുക. അങ്ങനെയുള്ള ഒരു വ്യക്തി എന്താണ്? കർമ്മങ്ങൾ ചെയ്തുകൊണ്ടിരുന്നാലും ആ വ്യക്തി എങ്ങനെയല്ല? ആ കർമ്മത്തില് ആ വ്യക്തി ബദ്ധനല്ല. കർമ്മത്തിൽ ആ വ്യക്തി ഒരിക്കലും ബന്ധനാകുന്നില്ല. കൃഷ്ണാവബോധത്തിലുള്ള തന്റെ സേവനത്തിന് മറ്റാരുടെയും പ്രവൃത്തി തടസ്സമായി തീരാൻ അനുവദിക്കുകയില്ല. കൃഷ്ണാവബോധത്തിൽ തന്റെ സേവനം ചെയ്യാനായിട്ട് മറ്റുള്ളവരുടെ പ്രവൃത്തി ഒരിക്കലും തടസ്സമായിട്ട് തീരാൻ അയാള് അനുവദിക്കുകയില്ല. എങ്കിലും ഭൗതിക ലോകത്തിലെ ദ്വന്ദ്ങ്ങളാൽ അസ്വസ്ഥനാകാതെ ഭഗവത് സേവനാർത്ഥം ഏത് ജോലിയിൽ ഏർപ്പെടാനും ഭക്തന് കഴിയും. അപ്പൊ ഭൗതിക ലോകത്തിലെ ദ്വന്ദ്ങ്ങളാൽ അസ്വസ്ഥനാകാതെ ഭഗവത് സേവനത്തിന് വേണ്ടി ഏത് ജോലിയിലും ഏർപ്പെടാനും ആർക്ക് സാധിക്കും? ഭക്തന് സാധിക്കും. കാരണം ആ വ്യക്തിക്ക് എന്തില്ല? ഈ ദ്വന്ദ്ങ്ങളിൽ ഒരിക്കലും ആ വ്യക്തി അസ്വസ്ഥനാകുന്നില്ല. ഗതസംഗസ്യ മുക്തസ്യ ജ്ഞാനാവസ്ഥിത ചേതസഃ യജ്ഞായ ചരത കർമ്മ സമഗ്രം പ്രവലീയത. ഭൗതിക പ്രകൃതിയുടെ ഗുണങ്ങളാൽ ബദ്ധനാകാതെ അതീന്ദ്രിയ ജ്ഞാനത്തിൽ പൂർണ്ണമായി സ്ഥിതി ചെയ്യുന്നവരുടെ കർമ്മങ്ങൾ ദിവ്യതയിൽ വിലയം പ്രാപിക്കുന്നു. അപ്പൊ ഭൗതിക പ്രകൃതിയുടെ ഗുണങ്ങളാൽ ബദ്ധനാകാതെ അതീന്ദ്രിയമായ ജ്ഞാനത്താൽ പൂർണ്ണമായിട്ട് സ്ഥിതി ചെയ്യുന്നവരുടെ കർമ്മങ്ങള് എന്താവും? ദിവ്യതയിൽ വിലയം പ്രാപിക്കും. അതായത് ഭൗതികമായ പ്രകൃതിയുടെ ഗുണങ്ങള് ബന്ധിക്കാത്തൊരു വ്യക്തി, അതീന്ദ്രിയ ജ്ഞാനം, ഭഗവാനെ കുറിച്ചുള്ള ആ ഒരു ജ്ഞാനം മനസ്സിലാക്കുന്ന വ്യക്തി എങ്ങനെയാണ്? പൂർണ്ണമായിട്ട് സ്ഥിതി ചെയ്യുന്നവരുടെ കർമ്മം. അങ്ങനത്തെ വ്യക്തി അതായത് അതീന്ദ്രിയ ജ്ഞാനം നേടിയ ഒരു വ്യക്തി, ഭഗവാനെ കുറിച്ച് ജ്ഞാനം നേടിയ വ്യക്തി ആ ചെയ്യുന്ന കർമ്മങ്ങള് എങ്ങനെയാണ് പറഞ്ഞത്? അതിനൊരിക്കലും എന്ത് വരുന്നില്ല? ഫലങ്ങൾ അനുഭവിക്കേണ്ടി വരുന്നില്ല. അത് ദിവ്യതയിൽ വലം പ്രാപിക്കും. അതായത് ആത്മീയമായിട്ടാണ് ആ വ്യക്തിക്ക് കിട്ടുന്നത്. അതായത് നമ്മൾ ഈ ഭൗതിക ബന്ധനത്തിൽ വരുന്നില്ല, ആത്മീയത്തിലേക്ക് മാറും. കൃഷ്ണാവബോധത്തിൽ പ്രവർത്തിക്കുന്ന വ്യക്തിയുടെ പ്രവർത്തനങ്ങളെല്ലാം യജ്ഞങ്ങളാണ്. അപ്പൊ അങ്ങനെയുള്ള വ്യക്തി ചെയ്യുന്ന പ്രവർത്തനങ്ങളെല്ലാം എങ്ങനെയാണ്? ഭഗവാന് വേണ്ടിയിട്ടുള്ളതായിരിക്കും. അതിന്റെ ഫലം എങ്ങനെയാണ്? അതിന് ലാഭവും ഉണ്ടാവില്ല, നഷ്ടവും ഉണ്ടാവില്ല. അതായത് ഫലങ്ങൾ ഉണ്ടാവില്ല. എപ്പോഴും സമഭാവനയുടെ ബാലൻസ് ചെയ്തിട്ടായിരിക്കും അത് പോകുന്നത്. അപ്പൊ അതിന്റെ പ്രതികരണങ്ങളും അതീന്ദ്രിയ ലയിക്കുന്നതിനാൽ അയാൾക്ക് ഭൗതിക ഫലങ്ങളാൽ കഷ്ടപ്പെടുന്നില്ല. അപ്പൊ അതിന്റെ പ്രതികരണങ്ങളും എങ്ങനെയായിരിക്കും? അതീന്ദ്രിയമായതായിരിക്കും. അപ്പൊ അതുകൊണ്ട് ഭൗതികമായിട്ടുള്ള ഫലങ്ങൾ കൊണ്ട് അയാൾക്ക് കഷ്ടപ്പെടേണ്ടി വരുന്നില്ല. ബ്രഹ്മാർപ്പണം ബ്രഹ്മഹവീർ ബ്രഹ്മാഗ്നൗ ബ്രഹ്മണാഹുതം ബ്രഹ്മൈവ തേന ഗന്തവ്യം ബ്രഹ്മകർമാ സമാധിനഃ. കൃഷ്ണാവബോധത്തിൽ മുഴുകിയ ഒരാൾ ആധ്യാത്മിക പ്രവർത്തനങ്ങൾക്കായി സ്വയം സമർപ്പണം ചെയ്തുകൊണ്ട് നിശ്ചയമായും ആത്മീയ ലോകത്തിൽ എത്തിച്ചേരും. അങ്ങനെയുള്ള യജ്ഞത്തിൽ ഹവിസും യജ്ഞാക്തിയും രണ്ടും ആത്മീയ സ്വഭാവമുള്ളതാണ്. അപ്പൊ കൃഷ്ണാവബോധത്തിൽ മുഴുകിയ ഒരു വ്യക്തി ആധ്യാത്മിക പ്രവർത്തനങ്ങൾക്ക് സ്വയം സമർപ്പിക്കുന്നത് കൊണ്ട് എന്ത് സാധിക്കും? ആത്മീയ ലോകത്തിലേക്ക് എത്തിച്ചേരാനായിട്ട് ആ വ്യക്തിക്ക് സാധിക്കും. അങ്ങനെയുള്ള ഒരു വ്യക്തിക്ക് എങ്ങനെയാണ്? യജ്ഞത്തില് സമർപ്പിക്കുന്ന ഹവിസും യജ്ഞാഗ്നിയും എല്ലാം എന്തായിരിക്കും? എല്ലാതും ആത്മീയ സ്വഭാവത്തിലുള്ളതായിരിക്കും. അപ്പൊ ആധ്യാത്മിക പ്രവർത്തനങ്ങൾക്ക് സ്വയം സമർപ്പണം ചെയ്തുകൊണ്ട് നിശ്ചയമായിട്ടും ഒരു വ്യക്തിക്ക് ആത്മീയ ലോകത്തിൽ എത്തിച്ചേരാനായിട്ട് സാധിക്കും. അങ്ങനെയുള്ള യജ്ഞത്തില് ഹവിസും യജ്ഞാഗ്നിയും എല്ലാം ആത്മീയ സ്വഭാവമുള്ളതായിട്ട് മാറുകയും ചെയ്യും. ക്ഷീരോൽപ്പന്നങ്ങളുടെ അമിതോപയോഗത്താൽ കുടൽ രോഗം ബാധിച്ച ഒരാൾക്ക് പാലിൽ നിന്നുള്ള മറ്റൊരു ഉൽപ്പന്നം തൈര് ഔഷധമായി മാറുന്നു. ഭൗതികതയിൽ മുഴുകിയ ബദ്ധനായ ഒരു ആത്മാവിന് ഇവിടെ ഗീത സൂചിപ്പിച്ചിട്ടുള്ളത് പോലെ കൃഷ്ണാവബോധമാണ് പ്രത്യൗഷധം. അപ്പൊ നമുക്ക് പാല് അമിതമായിട്ട് ഉപയോഗിക്കുമ്പോൾ കുടൽ രോഗം ബാധിച്ചു കഴിഞ്ഞാൽ അതിന് നമ്മൾ ഔഷധമായിട്ട് കൊടുക്കുന്നതാണ് തൈരാണ്. അതേപോലെ തന്നെ ഭൗതികതയിൽ മുഴുകിയ ഒരു ആത്മാവ്, ബദ്ധനായ ആത്മാവിന് നൽകുന്ന ഔഷധം എന്താണ്? കൃഷ്ണാവബോധമാണ് നൽകുന്ന ഔഷധം. ഈ ഭൗതികതയിൽ നിന്ന് മോചനം നേടാൻ വേണ്ടിയിട്ട് കൊടുക്കുന്ന ഔഷധമാണ് എന്ത്? കൃഷ്ണാവബോധം. ദൈവമേവാപരേ യജ്ഞം യോഗിനാ പരിപാസതേ ബ്രഹ്മാജ്ഞാവപരേ യജ്ഞം യജ്ഞൈനൈവോപചുഹ്യതി. ചില യോഗികൾ
വിവിധ യജ്ഞങ്ങളാൽ ദേവന്മാരെ യഥാവിധി ആരാധിക്കുന്നു. മറ്റു ചിലർ പരബ്രഹ്മ തേജസ്സിൽ യജ്ഞങ്ങൾ അർപ്പിക്കുന്നു. അപ്പൊ ചില യോഗികൾ എന്ത് ചെയ്യും? പലതരത്തിലുള്ള യജ്ഞങ്ങളിലൂടെ ദേവന്മാരെ ആരാധിക്കും. മറ്റു ചിലര് ബ്രഹ്മത്തില് ഭഗവാന്റെ ആ ബ്രഹ്മ ജ്യോതിയില് യജ്ഞങ്ങൾ അർപ്പിക്കും. ഇപ്പൊ രണ്ടു തരം യജ്ഞങ്ങളെ മുഖ്യമായി രണ്ട് വിഭാഗങ്ങളായിട്ട് തിരിക്കാം. എന്തൊക്കെയാണെന്ന്? ഭൗതിക സമ്പത്തിനായിട്ടുള്ള യജ്ഞം. ഒന്നാമത്തത് ഭൗതിക സമ്പത്തിനായിട്ടുള്ള യജ്ഞം, രണ്ടാമത്തത് അതീന്ദ്രിയ ജ്ഞാനത്തിനായിട്ടുള്ള യജ്ഞം. അപ്പൊ ഒന്നാമത്തത് ഭൗതിക സമ്പത്തിനായിട്ടുള്ളതും രണ്ടാമത്തത് അതീന്ദ്രിയ ജ്ഞാനത്തിനായിട്ടുള്ള യജ്ഞം. അപ്പൊ കൃഷ്ണാവബോധമുള്ളവർ തങ്ങളുടെ ഭൗതിക സമ്പത്തും ഭഗവത് പ്രീതിക്ക് വേണ്ടി അർപ്പിക്കുന്നു. അപ്പൊ കൃഷ്ണാവബോധത്തിലുള്ളവര് തങ്ങളുടെ ഭൗതികമായ സമ്പത്തും എല്ലാതും എന്ത് ചെയ്യും? ഭഗവാന്റെ പ്രീതിക്ക് വേണ്ടിയിട്ടായിരിക്കും സമർപ്പിക്കുന്നത്. അപ്പൊ യജ്ഞങ്ങൾ രണ്ട് തരത്തില്. ഒന്ന് ഭൗതിക സമ്പത്തിന് വേണ്ടിയിട്ടുള്ള യജ്ഞം, നമുക്ക് ഭൗതികമായിട്ടുള്ള ആഗ്രഹങ്ങൾ നടക്കാൻ വേണ്ടി, സാമ്പത്തിക കാര്യങ്ങളൊക്കെ നടക്കാൻ വേണ്ടി നടത്തുന്ന യജ്ഞം. പിന്നെ അതീന്ദ്രിയമായ ജ്ഞാനത്തിനായിട്ടുള്ളത്, അതീന്ദ്രിയമായിട്ടുള്ള ഭഗവാനെ കുറിച്ച് അറിയാനുള്ള അതീന്ദ്രിയമായ ജ്ഞാനം നേടാനുള്ള യജ്ഞം. അപ്പൊ രണ്ട് തരത്തില് നമുക്ക് യജ്ഞങ്ങളെ വിഭാഗങ്ങളായിട്ട് തിരിക്കാനായിട്ട് സാധിക്കും. ഒന്ന് ഭൗതികവും ഒന്ന് അതീന്ദ്രിയവും. ശ്രോതദീനാന്ദ്രിയാണ്യന്യേ സംയം അഗ്നിഷു ജുഹ്വതി ശബ്ദാദീൻ വിഷയാനന്യ ഇന്ദ്രിയാഗ്നിഷു ജുഹ്വതി. ചിലർ ആത്മസംയമനമാകുന്ന അഗ്നിയിൽ ശ്രവണ പ്രക്രിയകളെയും ഇന്ദ്രിയങ്ങളെയും ഹോമിക്കുന്നു. മറ്റു ചിലർ ഇന്ദ്രിയ വിഷയങ്ങളെ ഇന്ദ്രിയമാകുന്ന അഗ്നിയിൽ ഹോമിക്കുന്നു. അപ്പൊ ചിലർ എന്ത് ചെയ്യും? ആത്മസംയമനമാകുന്ന അഗ്നിയിലെ ശ്രവണ പ്രക്രിയകളെയും ഇന്ദ്രിയങ്ങളെയും എല്ലാം ഹോമിക്കും. ചിലര് ആത്മസംയമനമാകുന്ന അഗ്നിയിലെ ശ്രവണ പ്രക്രിയകളെയും ഇന്ദ്രിയങ്ങളെയും ഹോമിക്കുന്നു. മറ്റു ചിലരാണെങ്കിലോ ഇന്ദ്രിയ വിഷയങ്ങളെ ഇന്ദ്രിയമാകുന്ന അഗ്നിയിൽ ഹോമിക്കും. മറ്റു ചിലര് ഇന്ദ്രിയ വിഷയങ്ങളെ ഇന്ദ്രിയമാകുന്ന അഗ്നിയില് ഹോമിക്കുകയും ചെയ്യും. അപ്പോൾ ചിലരെന്ത് ചെയ്യും? ആത്മസംയമനമാകുന്ന അഗ്നിയിലെ ശ്രവണ പ്രക്രിയകളെയും ഇന്ദ്രിയങ്ങളെയും ഹോമിക്കും. മറ്റു ചിലരാണെങ്കിലോ ഇന്ദ്രിയ വിഷയങ്ങളെ ഇന്ദ്രിയമാകുന്ന അഗ്നിയിൽ ഹോമിക്കും. ചിലരെന്താ ചെയ്യണത്? ഇന്ദ്രിയങ്ങളെ ഹോമിക്കും, ചിലര് ഇന്ദ്രിയ വിഷയങ്ങളെ ഹോമിക്കും. അതായത് ആരാണ് ഇന്ദ്രിയങ്ങളെ ഹോമിക്കുന്നവര്? ബ്രഹ്മചാരികളൊക്കെ ഇന്ദ്രിയങ്ങളെ ഹോമിക്കുന്നു. ഗൃഹസ്ഥര്, ആത്മനിയന്ത്രണം സാധിച്ച ഗൃഹസ്ഥർ എന്ത് ചെയ്യും? ഇന്ദ്രിയ വിഷയങ്ങളെയാണ് അഗ്നിയിൽ ഹോമിക്കുന്നത്. ബ്രഹ്മചാരികൾ അഥവാ വിദ്യാർത്ഥികൾ വിശ്വാസിനായ ഒരു ഗുരുവിന്റെ മേൽനോട്ടത്തിൽ ഇന്ദ്രിയ സുഖങ്ങൾ ഉപേക്ഷിച്ച് മനോനിയന്ത്രണം ചെയ്യുന്നു. അപ്പൊ ബ്രഹ്മചാരികൾ അല്ലെങ്കിൽ വിദ്യാർത്ഥികൾ എന്ത് ചെയ്യും? വിശ്വാസിനായ ഒരു ഗുരുവിന്റെ മേൽനോട്ടത്തിൽ ഇന്ദ്രിയ സുഖങ്ങൾ അവർക്ക് ഉപേക്ഷിച്ചിട്ട് മനസ്സിനെ നിയന്ത്രണം ചെയ്യും. ശുദ്ധ ബ്രഹ്മചാരി ഹരേർ നാമാനുകീർത്തനം അഥവാ ഭഗവത് നാമ ശ്രവണ കീർത്തനത്തിൽ സദാ ഏർപ്പെട്ടുകൊണ്ടിരിക്കും. ഒരു ബ്രഹ്മചാരി എന്താ ചെയ്യണത്? ഹരേർ നാമ കീർത്തനം, ഭഗവാന്റെ നാമം ജപിച്ചുകൊണ്ട് ഭഗവത് നാമ ശ്രവണത്തിലൂടെ കീർത്തനത്തിലൂടെ എന്ത് ചെയ്തുകൊണ്ടിരിക്കും? ഭഗവാന്റെ സേവനങ്ങളിൽ ഏർപ്പെട്ടുകൊണ്ടിരിക്കും. മനസ്സിനെ നിയന്ത്രിക്കാനായിട്ട് എന്തിലൂടെ വരും? ഭഗവാന്റെ നാമജപത്തിലൂടെ, ഹരേർ നാമ കീർത്തനം അല്ലെങ്കിൽ ഭഗവത് നാമ സങ്കീർത്തന ശ്രവണ കീർത്തനത്തിലൂടെ. അങ്ങനെ നമ്മൾ എന്ത് ചെയ്യാൻ ശ്രമിക്കും? ഇന്ദ്രിയങ്ങളെ, മനസ്സിനെ നിയന്ത്രിക്കാനായിട്ട് ശ്രമിക്കും. സർവാണീന്ദ്രിയ കർമാണി പ്രാണകർമാണി ചാപരേ ആത്മസംയമ യോഗാഗ്നൗ ജുഹ്വതി ജ്ഞാനദീപിതേ. ആത്മസാക്ഷാത്കാരം നേടുന്നതിൽ തൽപരരായ മറ്റു ചിലർ ഇന്ദ്രിയങ്ങളുടെയും മനസ്സിന്റെയും നിയന്ത്രണത്തിലൂടെ എല്ലാ ഇന്ദ്രിയ പ്രവർത്തനങ്ങളെയും പ്രാണപ്രവർത്തനങ്ങളെയും നിയന്ത്രിതമായ മനസ്സാകുന്ന അഗ്നിയിൽ ഹോമിക്കുന്നു. അപ്പൊ ആത്മസാക്ഷാത്കാരം നേടുന്നതിൽ തൽപരരായിട്ടുള്ള മറ്റു ചിലർ എന്ത് ചെയ്യും? ഇന്ദ്രിയങ്ങളുടെയും മനസ്സിന്റെയും നിയന്ത്രണത്തിലൂടെ എല്ലാ ഇന്ദ്രിയ പ്രവർത്തനങ്ങളെയും പ്രാണപ്രവർത്തനങ്ങളെയും നിയന്ത്രിതമായ മനസ്സാകുന്ന അഗ്നിയിൽ ഹോമിപ്പിക്കും. ആത്മസാക്ഷാത്കാരം നേടുന്നതില് തൽപരരായിട്ടുള്ള ചിലരെന്തെയും ഇന്ദ്രിയങ്ങളെയും മനസ്സിന്റെയും നിയന്ത്രണത്തിലൂടെ എല്ലാ ഇന്ദ്രിയ പ്രവർത്തനങ്ങളെയും പ്രാണപ്രവർത്തനങ്ങളെയും നിയന്ത്രിതമായ മനസ്സാകുന്ന അഗ്നിയിൽ മനസ്സിനെ നിയന്ത്രിച്ച് അതിൽ ഹോമിപ്പിക്കാൻ ശ്രമിക്കും. അത് യോഗാശക്തിയെ കുറിച്ചാണ് പറയുന്നത്. പതഞ്ജലിയുടെ യോഗാ പദ്ധതിയെ കുറിച്ചാണ് ഇവിടെ സൂചിപ്പിക്കുന്നത്. എങ്ങനെയാണ്? അപ്പൊ പതഞ്ജലിയുടെ യോഗാ പദ്ധതിയാണ് അവർ പറഞ്ഞത്. ഇന്ദ്രിയ സുഖങ്ങൾക്ക് ആകൃഷ്ടനായി തീരുമ്പോൾ ആത്മാവിനെ നമുക്ക് എന്ത് പറയാം? പരാഗാത്മാവ് എന്ന് പറയും. നമ്മൾ ഇന്ദ്രിയ സുഖത്തിന് ആകൃഷ്ടനായി തീരുമ്പോൾ നമ്മുടെ ആത്മാവ് പരാഗാത്മാവ് എന്ന് പറയും. അതേ ആത്മാവ് ഇന്ദ്രിയ സുഖങ്ങളിൽ നിന്ന് പിന്തിരിഞ്ഞു കഴിഞ്ഞാൽ അതിനെ നമ്മൾ എന്ത് പറയും? പ്രത്യേകാത്മാവ് എന്ന് പറയും. അപ്പൊ ഇന്ദ്രിയ സുഖങ്ങളിൽ ആകൃഷ്ടനായി കഴിഞ്ഞാൽ അതിനെ പരാഗാത്മാവ് എന്നും, ഇന്ദ്രിയ സുഖങ്ങളിൽ നിന്ന് പിന്തിരിയുമ്പോൾ അതിനെ പ്രത്യേകാത്മാവെന്നും അറിയപ്പെടും. ദ്രവ്യയജ്ഞാസ്തപോ യജ്ഞോ യോഗയജ്ഞാസ്തഥാപരേ സാധിയജ്ഞാനയജ്ഞാശ്ച യഥാ സംശ്രിതാ വ്രതഃ. സ്വയം പ്രതിജ്ഞാബദ്ധരായി ചിലർ തങ്ങൾക്കുള്ളതെല്ലാം ത്യജിച്ച് ബോധദീപ്തരാകുന്നു. മറ്റു ചിലർ കഠിനമായ തപശ്ചര്യകൾ അനുഷ്ഠിച്ചും അഷ്ടാംഗ യോഗ പരിശീലനത്താലും അതീന്ദ്രിയ ജ്ഞാന പുരോഗതിക്കായുള്ള
വേദാധ്യായനത്താലും ഈ അവസ്ഥ കൈവരിക്കുന്നു. അപ്പൊ സ്വയം പ്രതിജ്ഞാബദ്ധരായിട്ട് ചിലരെന്ത് ചെയ്യാണ്, തങ്ങൾക്കുള്ളതെല്ലാം ത്യജിച്ച് ബോധദീപ്തരാകും. മറ്റു ചിലര് കഠിനമായ തപശ്ചര്യകൾ അനുഷ്ഠിച്ചുകൊണ്ടും അഷ്ടാംഗ യോഗ പരിശീലനത്തിലൂടെയും അതീന്ദ്രിയ ജ്ഞാന പുരോഗതിക്കായുള്ള വേദാധ്യായനത്താലും ഈ അവസ്ഥ കൈവരിക്കും. ചിലര് സ്വയം പ്രതിജ്ഞാബദ്ധരായിട്ട് തങ്ങൾക്കുള്ളതെല്ലാം ത്യജിച്ച് ബോധദീപ്തരായിട്ട് മാറും. മറ്റു ചിലരാണെങ്കിലോ കഠിനമായിട്ടുള്ള തപശ്ചര്യകളെല്ലാം അനുഷ്ഠിച്ചുകൊണ്ടും അഷ്ടാംഗ യോഗ പരിശീലിച്ചുകൊണ്ടും അതീന്ദ്രിയ ജ്ഞാന പുരോഗതിക്കായിട്ടുള്ള വേദാധ്യായനം കൊണ്ടും ഈ അവസ്ഥ കൈവരിക്കാനായിട്ട് സാധിക്കും. അപ്പൊ പലരും പല രീതിയിലാണ് എന്തിലേക്ക് എത്തുന്നത്, ഈ ഒരു അവസ്ഥയിലേക്ക് എത്തുന്നത്. അത് പലതരത്തിലുള്ള യജ്ഞങ്ങൾ ഏതൊക്കെ പറയണത്? ഇപ്പൊ ദ്രവ്യമായ യജ്ഞം, ഒന്ന് ദ്രവ്യയജ്ഞം. ദ്രവ്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളെ കൈവശമുള്ള ദാനധർമ്മങ്ങൾക്കായിട്ട് കൈവശമുള്ള വസ്തുക്കൾ ഉപയോഗിക്കുക. തപോയജ്ഞം, ചാതുർമാസ്യ വ്രതങ്ങൾ എടുക്കുന്നതൊക്കെ എന്താണ്, 4 മാസത്തെ വ്രതം അല്ലെങ്കിൽ വ്രതങ്ങൾ എടുക്കുന്നതൊക്കെ തപോയജ്ഞം. യോഗായജ്ഞം, യോഗാനുഷ്ഠാനങ്ങള് യോഗായജ്ഞം. സ്വാധ്യായ യജ്ഞം, സ്വാധ്യായ യജ്ഞത്തില് നമ്മള് ഗ്രന്ഥങ്ങൾ, സാഹിത്യ ഗ്രന്ഥങ്ങൾ, വൈദിക സാഹിത്യങ്ങൾ വായിച്ചു പഠിക്കുന്നതാണ് സ്വാധ്യായം, സ്വാധ്യായ യജ്ഞം. ഇത് അല്ലാതെ നേരിട്ട് ഭഗവത് സേവനം ആയതുകൊണ്ട് ഇതിൽ നിന്നെല്ലാം വ്യത്യസ്തമായിട്ടുള്ളതാണ് എന്ത്, കൃഷ്ണാവബോധം എന്ന് പറയുന്നത്. ഈ 4 യജ്ഞത്തിനേക്കാളും വ്യത്യസ്തമാണ്. കാരണം അത് നേരിട്ടുള്ള ഭഗവത് സേവനമാണ് എന്തിലുള്ളത്, കൃഷ്ണാവബോധത്തിലുള്ളത്. ഈ ദ്രവ്യമയ യജ്ഞം, തപോമയോ, യോഗയജ്ഞം, സ്വാധ്യായ യജ്ഞത്തിൽ നിന്നും വ്യത്യസ്തമാണ് എന്ത്, കൃഷ്ണാവബോധം. അത് നേരിട്ടുള്ള ഭഗവത് സേവനമാണ്. അപാനേ ജുഹ്യതി പ്രാണം പ്രാണേ പാനം തഥാ പരേ പ്രാണാപാനാഗതിരുത്വാ പ്രാണായാമപരായണഃ അപരേ നിയതാഹാര പ്രാണാൻ പ്രാണേഷു ജുഹ്യതി. ശ്വാസചലത്തെ ഉച്ഛ്വാസത്തിലും ഉച്ഛ്വാസചലനത്തെ ശ്വാസത്തിലും അർപ്പിച്ചുകൊണ്ട് ശ്വാസനിരോധനം ചെയ്ത് സമാധിയിൽ വർത്തിക്കുന്നവൻ താല്പര്യമുള്ള മറ്റു ചിലരുണ്ട്. ഇപ്രകാരം അവർ ശ്വാസത്തെ പൂർണ്ണമായും നിർത്തി അവസാനം സമാധിസ്ഥരാകുന്നു. മറ്റു ചിലർ ആഹാര നിരോധത്താൽ ഉച്ഛ്വാസത്തെ അതിൽ തന്നെ ഹോമിക്കുന്നു. അപ്പൊ ശ്വാസചലനത്തെ ഉച്ഛ്വാസത്തിലും ഉച്ഛ്വാസചലനത്തെ ശ്വാസത്തിലും അർപ്പിച്ചുകൊണ്ട് ശ്വാസ നിരോധനം ചെയ്ത് സമാധിയിൽ വർത്തിക്കുവാൻ താല്പര്യമുള്ള മറ്റു ചിലരുണ്ട്. അപ്പൊ ചിലരെന്താ ചെയ്യുന്നത്, ശ്വാസചലനത്തെ ഉച്ഛ്വാസത്തിലും ഉച്ഛ്വാസചലനത്തെ ശ്വാസത്തിലും അർപ്പിച്ചുകൊണ്ട് എന്ത് ചെയ്യാണ്, ശ്വാസത്തിന് നിരോധനം ചെയ്തിട്ട് സമാധിയിൽ പോകാം. നമ്മൾ ഇച്ഛിക്കുന്ന പ്രകാരം നമ്മൾ ആഗ്രഹിക്കുന്ന സമയത്ത് നമ്മൾ ശ്വാസത്തെ നിയന്ത്രിച്ചുകൊണ്ട് നമ്മൾ സമാധിയിലാകുന്നത്, നമുക്ക് മരണം ചെയ്യാൻ സാധിക്കുന്നത്, ഭഗവാന്റെ അടുത്തേക്ക് പോകാനില്ലേ, അത് നമുക്ക് അങ്ങനെ സാധിക്കുന്നവരുണ്ട്. മറ്റു ചിലരാണെങ്കിലോ ആഹാര നിരോധനത്താൽ ഉച്ഛ്വാസത്തെ ഹോമിക്കുന്നവരുണ്ട്. ആഹാരം നിരോധിച്ചുകൊണ്ട് ഉച്ഛ്വാസത്തെ അതിൽ തന്നെ ഹോമിക്കുന്നവരുണ്ട്. കൃഷ്ണാവബോധം വന്ന ഒരാൾക്കാകട്ടെ എപ്പോഴും അതീന്ദ്രിയമായ ഭഗവത് സേവനത്തിൽ മുഴുകിയിരിക്കുകയാൽ സ്വാഭാവികമായി തന്നെ ഇന്ദ്രിയ നിയന്ത്രണം സാധിക്കുന്നു. അപ്പൊ കൃഷ്ണാവബോധത്തിൽ വന്നിരിക്കുന്ന ഒരു വ്യക്തി എല്ലാ സമയവും ഭഗവാന്റെ സേവനത്തിൽ തന്നെ മുഴുകിയിരിക്കുന്നത് കൊണ്ട് എന്താണ്, സ്വാഭാവികമായിട്ടും ഇന്ദ്രിയ നിയന്ത്രണം ചെയ്യാനായിട്ട് സാധിക്കും. ജീവിതാവസാനത്തിൽ കൃഷ്ണന്റെ അതീന്ദ്രിയ തലത്തിൽ സ്വാഭാവികമായും അയാൾ എത്തിച്ചേരും. ആ നിലയ്ക്ക് തന്റെ ഇഹലോക ജീവിതം ദീർഘിപ്പിക്കാൻ ആ ഭക്തൻ ശ്രമിക്കുകയില്ല. അപ്പൊ ജീവിതത്തിന്റെ അവസാനത്തിൽ ഭഗവാന്റെ അതീന്ദ്രിയ തലത്തിൽ സ്വാഭാവികമായിട്ടും അയാൾക്ക് എത്തിച്ചേരാൻ സാധിക്കും. ആ നിലയ്ക്ക് തന്റെ ഇഹലോക ജീവിതം ദീർഘിപ്പിക്കാൻ ആരും ആഗ്രഹിക്കുന്നില്ല, ഒരു ഭക്തൻ ഒരിക്കലും ആഗ്രഹിക്കുന്നില്ല. ആ ഭക്തൻ ഒരിക്കലും എന്താഗ്രഹിക്കുന്നില്ല, തന്റെ ഇഹലോക ജീവിതം ദീർഘിപ്പിക്കാനായിട്ട് ഒരിക്കലും ഒരു ഭക്തൻ ആഗ്രഹിക്കുന്നില്ല. സർവേപ്യതജ്ഞവിദോ യജ്ഞക്ഷപിത കൽമഷഃ യജ്ഞശിഷ്ടാമൃതാഭുജോ യാന്തി ബ്രഹ്മാ സനാതനം. യജ്ഞോദ്ദേശം ഗ്രഹിച്ചും യജ്ഞത്താൽ പാപപ്രതികരണങ്ങൾ നീങ്ങിയവരുമാണ് ഈ യോഗികളെല്ലാം. യജ്ഞഫലങ്ങളുടെ അമൃതം നുകരുന്ന അവർ പരമമായ സനാതന വ്യോമത്തിലേക്ക് മുന്നേറുന്നു. അപ്പൊ യജ്ഞത്തിന്റെ ഉദ്ദേശിച്ച് ഗ്രഹിച്ചവരും യജ്ഞം കൊണ്ട് പാപപ്രതികരണങ്ങൾ നീങ്ങിയിട്ടുള്ളവരുമാണ് എന്ത്, എല്ലാ യോഗികളും. അപ്പൊ യജ്ഞഫലങ്ങളുടെ അമൃതം നുകർന്ന അവര് പരമമായ സനാതന വ്യോമത്തിലേക്ക് മുന്നേറും. അപ്പൊ അത്തരത്തിലുള്ളവർ എന്ത് ചെയ്യും, പരമമായിട്ടുള്ള സനാതന വ്യോമത്തിലേക്ക് മുന്നേറാനായിട്ട് സാധിക്കും. കാരണം എങ്ങനെയുള്ളവരാണ് അവര്, യജ്ഞത്താൽ പാപപ്രതികരണങ്ങൾ നീങ്ങിയിട്ടുള്ളവരാണ്, യജ്ഞത്തിന്റെ ഉദ്ദേശം ഗ്രഹിച്ചവരാണ്. അങ്ങനെയുള്ളവർക്ക് എന്ത് സാധിക്കും, ആ യജ്ഞ ഫലങ്ങളുടെ അമൃതം നുകർന്നുകൊണ്ട് ആ സനാതന വ്യോമത്തിലേക്ക് മുന്നേറാനായിട്ട് സാധിക്കും. ഇതുവരെ പല വിധത്തിലുള്ള യജ്ഞങ്ങളെ പറ്റിയാണ് നമ്മൾ പഠിച്ചത്. ഇനി നമുക്ക് എന്താ പറയുന്നത്, ഇതിനൊക്കെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത് എല്ലാത്തിന്റെ ലക്ഷ്യം എന്താണ്, ഇന്ദ്രിയ നിയന്ത്രണം. അപ്പൊ ഇതെല്ലാം നമുക്ക് എന്തിനു വേണ്ടിയിട്ടാണ് നമ്മൾ ചെയ്യുന്നത്, ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഇതൊക്കെ ചെയ്യുന്നത്.
ന്യായം ലോകോസ്തു യജ്ഞസ്യ കുതോന്യ കുരു സത്തമ. കുരു ശ്രേഷ്ഠ, യജ്ഞം അനുഷ്ഠിക്കാതെ ആർക്കും ഈ ലോകത്തിൽ തന്നെ സന്തുഷ്ടിയോടെ ജീവിക്കാനാവില്ല, പിന്നെയല്ലേ പരലോകത്തിൽ. അപ്പൊ യജ്ഞങ്ങൾ അനുഷ്ഠിക്കാതെ ആർക്കും എന്ത് സാധിക്കില്ല? ഈ ലോകത്തില് സന്തുഷ്ടിയോടെ ജീവിക്കാനായിട്ട് എല്ലാവർക്കും സാധിക്കില്ല. അപ്പൊ യജ്ഞങ്ങൾ ചെയ്യാതെ ആർക്കും ഇവിടെ സന്തുഷ്ടിയോടെ ജീവിക്കാനായിട്ട് സാധിക്കില്ല, പിന്നെ എങ്ങനെയാ നമുക്ക് പരലോകത്തിൽ ജീവിക്കാനായിട്ട് സാധിക്കുന്നത് എന്നാണ് ഭഗവാൻ ചോദിക്കുന്നത്. ഭൗതിക ലോകത്തിലെ എല്ലാ പ്രശ്നങ്ങൾക്കും പരിഹാര മാർഗം എന്താണ്? കൃഷ്ണാവബോധം. കൃഷ്ണാവബോധമാണ് ഭൗതിക ലോകത്തിലുള്ള നമ്മുടെ എല്ലാ തരത്തിലുള്ള പ്രശ്നങ്ങൾക്കും പരിഹാരമാണ് കൃഷ്ണാവബോധം. ഏവം ബഹുവിധ യജ്ഞ വിദധ ബ്രഹ്മണോ മുഖേ കർമ്മജാൻ വിത്തിതാൻ സർവ നേവം ജ്ഞാത്വോ വിമോക്ഷ്യസേ. പല വിധത്തിലുള്ള ഈ യജ്ഞങ്ങളെല്ലാം വേദസമ്മതങ്ങളാണ്. ഇവ എല്ലാം വിവിധ കർമ്മങ്ങളിൽ നിന്നുള്ളവയുമാണ്. ഈ സത്യം മനസ്സിലാക്കിയാൽ നിനക്ക് മുക്തി നേടാം. അപ്പൊ പല വിധത്തിലുള്ള യജ്ഞങ്ങളെല്ലാം എങ്ങനെയാണ്? വേദസമ്മതങ്ങളാണ്. അപ്പൊ എല്ലാ യജ്ഞങ്ങളും വേദസമ്മതങ്ങളാണ്. ഇവ എല്ലാം വിവിധ കർമ്മങ്ങളിൽ നിന്നുള്ളവായിട്ടുള്ളതാണ്. ഈ സത്യം മനസ്സിലാക്കി കഴിഞ്ഞാൽ നിനക്ക് മുക്തി നേടാനായിട്ട് സാധിക്കും. അപ്പൊ എല്ലാ തരത്തിലുള്ള യജ്ഞങ്ങളും വേദസമ്മതങ്ങളാണ്. എല്ലാം എങ്ങനെയാണ്? വിവിധ കർമ്മങ്ങളിൽ നിന്നുണ്ടായിട്ടുള്ളതാണ് എല്ലാ യജ്ഞങ്ങളും. ഇത് മനസ്സിലാക്കി കഴിഞ്ഞാൽ നമുക്ക് എന്ത് സാധിക്കും? മുക്തി നേടാനായിട്ട് നമുക്ക് സാധിക്കും. ശ്രേയാൻ ദ്രവ്യമയാത്യാജ്ഞാത് ജ്ഞാന യജ്ഞാത് പരം തപ സർവം കർമാഖിലം പാർത്ഥ ജ്ഞാനേ പരിസമാപ്യത്തെ. ഹേ ശത്രുഞ്ജയ, ദ്രവ്യയജ്ഞത്തെക്കാൾ, അതായത് സ്വന്തമായിട്ടുള്ളതിനെ ത്യജിക്കുന്നതിനേക്കാൾ ശ്രേഷ്ഠമാണ് എന്ത്? ജ്ഞാനയജ്ഞം. ജ്ഞാനത്തോടെ ചെയ്യുന്ന യജ്ഞം, അതായത് ഭഗവാനെ കുറിച്ചുള്ള തത്വത്തില് ശരിയായ അർത്ഥത്തില് ഭഗവാനെ മനസ്സിലാക്കിക്കൊണ്ട് ചെയ്യുന്ന യജ്ഞം സ്വന്തമായുള്ളതിനെ ത്യജിക്കുന്നതിനേക്കാളും നല്ലതാണ്. ഹേ പാർത്ഥ, സർവ കർമ്മത്യാഗങ്ങളും ഒടുവിൽ ചെന്നെത്തുന്നത് ദിവ്യജ്ഞാനത്തിലാണ്. അപ്പൊ എല്ലാ കർമ്മങ്ങളും ഒടുവിൽ എത്തുന്നത് എവിടേക്ക് തന്നെയാണ്? ഭഗവാനെ കുറിച്ചുള്ള അറിവില്, ദിവ്യജ്ഞാനത്തിലേക്കാണ് എല്ലാതും ചെന്നെത്തുന്നത്. ഭഗവാനെ കുറിച്ചുള്ള അറിവിലേക്കാണ്. അപ്പൊ നമുക്ക് തന്നെ അറിയാം അല്ലെ, നമ്മള് ഭഗവത്ഗീത മനസ്സിലാക്കും തോറും നമുക്ക് ഭഗവാനോടുള്ള ഒരു ഇഷ്ടം കൂടി കൂടി വന്നുകൊണ്ടിരിക്കുകയാണ് നമുക്ക് ചെയ്യുന്നത്. അപ്പൊ എല്ലാതിന്റെ ലക്ഷ്യം എവിടേക്കാണ് എത്തുന്നത്? എല്ലാം ജ്ഞാനത്തിലൂടെയാണ് നമുക്കത് സാധിക്കുന്നത്. പൂർണ്ണജ്ഞാനത്തിൽ എത്തിച്ചേരുകയും ലൗകിക ദുരിതങ്ങളിൽ നിന്ന് മോചനം നേടുകയും അവസാനം അതീന്ദ്രിയ പ്രേമത്തോടുള്ള ഭഗവത് സേവനത്തിൽ മുഴുകുകയാണ് എല്ലാ യജ്ഞങ്ങളുടെയും ഉദ്ദേശം. എല്ലാത്തിന്റെയും ഉദ്ദേശം എന്താണ്? പൂർണ്ണജ്ഞാനത്തിൽ എത്തിച്ചേരുക, ലൗകികമായിട്ടുള്ള ദുരിതങ്ങളിൽ നിന്ന് മോചനം നേടുക, അവസാനം അതീന്ദ്രിയ പ്രേമത്തോടെയുള്ള ഭഗവത് സേവനത്തിൽ മുഴുകുക. ഇതാണ് എല്ലാ യജ്ഞങ്ങളുടെയും ഉദ്ദേശം. അപ്പൊ എല്ലാത്തിന്റെയും ഉദ്ദേശം എന്താണ്? ലൗകികമായ ദുരിതങ്ങളിൽ നിന്ന് മോചനം നേടുക, അതുപോലെ തന്നെ പൂർണ്ണജ്ഞാനത്തിൽ എത്തിച്ചേരാ, പിന്നെ അതീന്ദ്രിയമായ ഭഗവത് സേവനത്തിൽ മുഴുകുക. ഭഗവാന്റെ സേവനത്തിൽ മുഴുകുക എന്നുള്ളതാണ് എല്ലാ യജ്ഞങ്ങളുടെയും ഉദ്ദേശം. തദ്വിധി പ്രണിപാതേന പരിപ്രശ്നേന സേവയാ ഉപദേശന്തി തേ ജ്ഞാനം ജ്ഞാനിന തത്വദർശിനഃ. ഒരു ആധ്യാത്മിക ഗുരുവിനെ സമീപിച്ച് സത്യത്തെ കുറിച്ച് അറിയാൻ ശ്രമിക്കണം. അദ്ദേഹത്തെ സേവിക്കുക, അദ്ദേഹത്തിൽ നിന്ന് വിനയപൂർവ്വം ചോദിച്ചറിയുക. ആത്മസാക്ഷാത്കാരം ലഭിച്ച ഒരാൾ സത്യം കണ്ടറിഞ്ഞിരിക്കുകയാൽ അദ്ദേഹത്തിന് ജ്ഞാനോപദേശം ചെയ്യാൻ കഴിവുണ്ട്. അപ്പൊ നമ്മൾ എന്ത് ചെയ്തിരിക്കണം? നമുക്ക് ഇതൊക്കെ ചെയ്യണമെങ്കിൽ ആര് വേണം? ഒരു ഗുരു വേണം അല്ലെ. ഗുരുവിലൂടെ നമുക്ക് ജ്ഞാനം നേടാൻ സാധിക്കുള്ളൂ. നമ്മള് ഇരുന്ന് വായിച്ച് മനസ്സിലാക്കിയാൽ നമുക്കത് സാധിക്കില്ല. അപ്പൊ ആ സത്യത്തെ കുറിച്ച് അറിയാനായിട്ട് നമുക്കൊരു ഗുരുവിനെ സമീപിച്ച് ശ്രമിക്കണം, അദ്ദേഹത്തെ സേവിക്കണം, അദ്ദേഹത്തിൽ നിന്ന് വിനയപൂർവ്വം ചോദിച്ചറിയണം. ആത്മസാക്ഷാത്കാരം ലഭിച്ച ഒരാൾ സത്യം കണ്ടറിഞ്ഞിരിക്കുകയാൽ അദ്ദേഹത്തിന് ജ്ഞാനോപദേശം ചെയ്യാനുള്ള കഴിവുണ്ട്. അപ്പൊ അങ്ങനെയുള്ള ഒരു വ്യക്തിക്കാണ് എന്ത് ചെയ്യാൻ സാധിക്കുന്നത്? ജ്ഞാനം നൽകാനായിട്ടുള്ള കഴിവുള്ളത്. സ്വതന്ത്രമായ ഗ്രന്ഥ പഠനങ്ങളാകട്ടെ ആധ്യാത്മിക പുരോഗതിക്ക് ആരെയും സഹായിക്കില്ല. അപ്പൊ നമ്മൾ സ്വന്തമായിട്ട്, നമുക്ക് എത്ര പാണ്ഡിത്യം ഉണ്ടെന്ന് പറഞ്ഞാലും ഇത്തരത്തില് ഒറ്റയ്ക്ക് നമ്മൾ സ്വന്തമായിട്ട് ഇരുന്ന് പഠിക്കാൻ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് ഒരിക്കലും എന്തുണ്ടാകില്ല? ആത്മീയ പുരോഗതി നമുക്ക് ഉണ്ടാകാൻ പോകുന്നില്ല. ജ്ഞാനസിദ്ധിക്ക് വിശ്വാസിനായ ഒരു ആചാര്യനെ സമീപിക്കുക തന്നെ വേണം. അപ്പൊ നമുക്ക് അതിനെന്ത് വേണം? ഒരു ആചാര്യനെ നമ്മൾ സമീപിക്കണം. കൃത്യനെ പോലെ ദുരഭിമാനം ത്യജിച്ച് സേവിക്കുകയും വേണം. ആത്മസാക്ഷാത്കാരം നേടിയ ആധ്യാത്മിക ഗുരുവിന്റെ സംതൃപ്തി എത്രേ ആത്മീയ ജീവിത പുരോഗതിയുടെ രഹസ്യം. അപ്പൊ ഒരു കൃത്യനെ പോലെ ദുരഭിമാനം ത്യജിച്ച് സേവിക്കുകയും വേണം. ആത്മസാക്ഷാത്കാരം നേടിയ
ആധ്യാത്മിക ഗുരുവിന്റെ സംതൃപ്തിയാണ് ആത്മീയ ജീവിത പുരോഗതി രഹസ്യം എന്ന് പറയുന്നത്. എന്താണ്? ഒരു ഗുരുവിനെ സംതൃപ്തിയാക്കണം. അതായത് ഗുരുവിനെ സേവിച്ച് ആ ഗുരുവിനെ തൃപ്തിപ്പെടുത്തുമ്പോഴാണ് നമുക്ക് എന്ത് കിട്ടുന്നത്? നമുക്ക് ആത്മീയമായിട്ട് ഉന്നമനം കിട്ടുന്നത്. ആത്മീയ ജീവിതത്തിന്റെ പുരോഗതി എന്ന് പറയുന്നത് ആരെ ആശ്രയിച്ചിരിക്കുകയാണ്? ഒരു ഗുരുവിനെ. ഗുരു എന്ന് പറയുന്നത് ആരാണ്? ഭഗവാൻ തന്നെയാണ്, അല്ലെങ്കിൽ ഭഗവാന്റെ പ്രതിനിധിയാണ് ഗുരു. അപ്പൊ ഗുരുവിനെ നമ്മള് സേവിക്കുക, ഗുരു പറയുന്നത് നമ്മൾ മനസ്സിലാക്കുക, അതനുസരിച്ച് പ്രവർത്തിക്കുക. അങ്ങനെയാണ് നമുക്ക് ആത്മീയ ജീവിതത്തിൽ പുരോഗതി നേടാനായിട്ട് സാധിക്കുന്നത്. വിനയവും സത്യാന്വേഷണവുമാണ് ആത്മീയ ജ്ഞാനത്തിന് അനുയോജ്യമായ 2 ഘടകങ്ങൾ. അപ്പൊ ആത്മീയമായ ജ്ഞാനത്തിന് ആവശ്യമായ 2 ഘടകങ്ങൾ ഏതൊക്കെയാണ്? ഒന്ന് വിനയം, രണ്ടാമത്തത് സത്യം അന്വേഷണം. സത്യം അന്വേഷിക്കുക, വിനയം സേവനവും ഇല്ലാതെ ആത്മീയ ഗുരുവിനോടുള്ള അന്വേഷണങ്ങൾ ഫലപ്രദമാവില്ല. അപ്പൊ നമുക്ക് എന്താവശ്യമാണ്? വിനയവും വേണം, സേവനവും വേണം. ഇത് രണ്ടും ഇല്ലാതെ ആത്മീയ ഗുരുവിനോടുള്ള അന്വേഷണങ്ങൾ ഫലപ്രദങ്ങളാവില്ല. ഗുരുവിന്റെ പരീക്ഷണങ്ങളിൽ ശിഷ്യൻ ജയിക്കേണ്ടതുണ്ട്. അങ്ങനെ ശിഷ്യന്റെ ആഗ്രഹം നിർവ്യാജമാണെന്ന് ബോധ്യപ്പെട്ടാൽ കലർപ്പില്ലാത്ത ആത്മീയ ജ്ഞാനം നൽകി ഗുരു അയാളെ അനുഗ്രഹിക്കുക. അപ്പൊ ഗുരു പരീക്ഷണങ്ങൾ നടത്തും. ആ പരീക്ഷണങ്ങളിൽ ശിഷ്യൻ വിജയിക്കണം. അപ്പൊ ഗുരു എന്ത് ചെയ്യും? ആ ആത്മീയ ജ്ഞാനം പകർന്നു നൽകി നമ്മളെ അനുഗ്രഹിക്കും. യജ്ഞാത്വാന പുനർമോഹം ഏവം യാസ്യാസി പാണ്ഡവ യേന ഭൂതാന്യശേഷേണ ദൃശ്യസ്യാത്മന്യഥോന്മയി. ആത്മസാക്ഷാത്കാരം ലഭിച്ച ഒരു വ്യക്തിയിൽ നിന്ന് യഥാർത്ഥ ജ്ഞാനം ഗ്രഹിച്ചു കഴിഞ്ഞാൽ നീ ഒരിക്കലും മായയ്ക്ക് അധീനനാവുകയില്ല. സർവ്വജീവികളും പരമപുരുഷന്റെ അംശങ്ങളാണെന്നും അവ എന്റേതാണെന്നും നിനക്ക് സ്പഷ്ടമാകും. അപ്പൊ ആത്മസാക്ഷാത്കാരം ലഭിച്ച ഒരു വ്യക്തിയിൽ നിന്ന് യഥാർത്ഥ ജ്ഞാനം നേടിക്കഴിഞ്ഞാലുള്ള ഗുണം എന്താണ്? അപ്പൊ നമ്മൾ ഒരിക്കലും മായയ്ക്ക് അധീനനാകുന്നില്ല. അപ്പൊ നമ്മള് ജ്ഞാനം നേടേണ്ടത് ആത്മസാക്ഷാത്കാരം നേടിയ ഒരു വ്യക്തിയിൽ നിന്നായിരിക്കണം. അങ്ങനെയാണെങ്കിൽ നമുക്ക് എന്തുണ്ടാവില്ല? മായയ്ക്ക് അധീനപ്പെട്ടു പോകുന്നില്ല. സർവ്വജീവികളും പരമപുരുഷന്റെ അംശങ്ങളാണെന്നും അവ എന്റേതാണെന്നും നിനക്ക് സ്പഷ്ടമാക്കാൻ സാധിക്കും. അപ്പൊ നിനക്ക് എന്ത് മനസ്സിലാകും? എല്ലാവരും പരമപുരുഷന്റെ അംശങ്ങളാണ്, എല്ലാതും എന്റേതാണെന്ന് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. ഏതൊരു ജീവാത്മാവിനും ഭഗവാന്റെ നിത്യദാസൻ എന്ന നിലയിൽ കൃഷ്ണനിൽ നിന്ന് ഭിന്നമായ ഒരു അസ്തിത്വമില്ല. അതുണ്ടെന്ന തോന്നലിനെയാണ് മായ എന്ന് പറയുന്നത്. അപ്പൊ ഏതൊരു ജീവാത്മാവിനും ഭഗവാന്റെ നിത്യദാസൻ എന്ന നിലയിൽ നിന്ന് ഭിന്നമായിട്ടുള്ള ഒരു നിലനിൽപ്പിൽ എല്ലാവരും എന്താണ്? ഭഗവാന്റെ നിത്യദാസന്മാരാണ്. നേരെ മറിച്ച് നമുക്ക് ഭഗവാനിൽ നിന്ന് വ്യത്യസ്തമായിട്ടൊരു നിലനിൽപ്പെന്ന് തോന്നാം. ആ തോന്നലാണ് എന്ത്? മായ. ഇല്ലാത്ത ഒന്നിനെ കുറിച്ച് നമ്മൾ ചിന്തിക്കുക. അതിനെയാണ് നമ്മൾ എന്ത് പറയുന്നത്? മായ എന്ന് പറയുന്നത്. അപിചേദസ്യ പാപേഭ്യോ സർവേഭ്യോ പാപകൃത്തമഃ സർവം ജ്ഞാനപ്ലവേനൈവ വൃചിനം സംതരിഷ്യസി. പാപികളിൽ വെച്ച് മഹാപാപിയാണെന്നിരിക്കലും അതീന്ദ്രിയ ജ്ഞാനമാകുന്ന തോണിയിൽ സ്ഥിതി ചെയ്യുമ്പോൾ നിനക്ക് ഈ ദുഃഖ സമുദ്രം തരണം ചെയ്യാൻ സാധിക്കും. അപ്പൊ പാപികളിൽ വെച്ച് മഹാപാപിയാണെന്നിരുന്നാലും അതീന്ദ്രിയമായ ജ്ഞാനമാകുന്ന തോണിയിൽ സ്ഥിതി ചെയ്യുമ്പോൾ നമുക്ക് എന്ത് സാധിക്കും? ഈ ദുഃഖ സമുദ്രം തരണം ചെയ്യാനായിട്ട് സാധിക്കും. അപ്പൊ നമ്മൾ മഹാപാപിയാണെങ്കിൽ പോലും അതീന്ദ്രിയമായ ജ്ഞാനം, ആ ജ്ഞാനത്തിന്റെ തോണിയിൽ സ്ഥിതി ചെയ്യുകയാണെങ്കിൽ, ആ അതീന്ദ്രിയ ജ്ഞാനം നമുക്ക് നേടാൻ സാധിക്കുകയാണെങ്കിൽ നമുക്ക് ഈ ദുഃഖ സമുദ്രം തരണം ചെയ്യാനായിട്ട് സാധിക്കും. ഭൗതിക ലോകത്തെ ചിലപ്പോൾ അജ്ഞാന സമുദ്രമായും ചിലപ്പോൾ ആളിക്കത്തുന്ന ആരണ്യമായും വിശേഷിപ്പിക്കാറുണ്ട്. അപ്പൊ ഭൗതികമായി ലോകത്തെ ചിലപ്പോൾ അജ്ഞാന സമുദ്രമായിട്ടും ചിലപ്പോൾ ആളിക്കത്തുന്ന ആരണ്യമായിട്ടും വിശേഷിപ്പിക്കാറുണ്ട്. എത്ര നിപുണനായ നീന്തൽക്കാരനായാലും ശരി, കടലിൽ ജീവൻ നിലനിർത്താനുള്ള സമരം കടുത്തതാണ്. ആ നീന്തൽക്കാരനെ പിടിച്ചു കയറ്റാൻ വരുന്ന ആളാണ് ആര്? ഉത്തമനായ രക്ഷകൻ. ഉത്തമനായ രക്ഷകൻ എന്ന് പറയുന്നത് ആരാണ്? എത്ര വലിയൊരു നീന്തൽക്കാരനായാലും നമുക്കറിയാം കടലിൽ ചിലപ്പോൾ എന്ത് സംഭവിക്കും? നമുക്ക് രക്ഷപ്പെടാൻ സാധിക്കണമെന്നില്ല. അപ്പൊ നമുക്ക് അവിടെ ഒരു പിടുത്തം, ഒരു കൈത്താങ് തന്ന് സഹായിക്കുന്ന വ്യക്തിയായിരിക്കും ആര്? നമ്മുടെ രക്ഷകൻ. അപ്പൊ അതാണ് ആര്? ഗുരു എന്ന് പറയുന്നത്. അതാണ് ഗുരു എന്ന് പറയുന്നത്. നമുക്ക് എങ്ങനത്തെ ഒരു സാഹചര്യം വരുമ്പോഴും നമുക്ക് അതിൽ നിന്ന് രക്ഷപ്പെടാൻ നമ്മളെ സഹായിക്കുന്ന ഒരു വ്യക്തി, അതാണ് നമ്മുടെ ഗുരു. യഥൈധാംസി സ്മിതോ ഗർഭ ഭസ്മാസ് കുരുതേ അർജുന. ഒരു മിനിറ്റ്, ആ ശ്ലോകം എടുക്കട്ടെ. യഥൈധാംസി സ്മിതോ സ്മിഗ്ധോ അഗ്നിർ സമിതോ എന്നല്ലേ, സോറി യഥൈധാംസി സമിതോഗ്നിർ ഭസ്മസാത് കുരുതേ അർജുന ജ്ഞാനാഗ്നി സർവകർമാണി ഭസ്മസാത് കുരുതേ തഥാ. അല്ലയോ അർജുന, കത്തുന്ന തീ വിറകിൻ എന്ന പോലെ ജ്ഞാനമാകുന്ന അഗ്നി സർവകർമ്മ ഫലങ്ങളെയും ഭസ്മമാക്കുന്നു. അപ്പൊ അർജുന, കത്തുന്ന തീ എങ്ങനെയാണോ വിറകിനെ ഇല്ലാതാക്കുന്നത്, അതേപോലെ തന്നെ
ജ്ഞാനമാകുന്ന അഗ്നി എന്ത് ചെയ്യും? നമ്മുടെ എല്ലാ പാപകർമ്മങ്ങൾ, നമ്മുടെ എല്ലാ കർമ്മങ്ങളെയും ഇല്ലാതാക്കും. അത് പാപമാകാം പുണ്യമാകാം, നമ്മുടെ എല്ലാ കർമ്മങ്ങളെയും ഇല്ലാതാക്കും. എന്ത്? അതീന്ദ്രിയ ജ്ഞാനമാകുന്ന അഗ്നി. ആ അഗ്നി നമ്മുടെ എല്ലാ തരത്തിലുള്ള കർമ്മഫലങ്ങളും ഇല്ലാതാക്കുന്നു. പാപകർമ്മങ്ങൾ മാത്രമല്ല, നമ്മുടെ പുണ്യകർമ്മങ്ങളുടെയും ഫലങ്ങളും എന്ത് ഇല്ലാതാക്കും? ഈ അഗ്നി കൊണ്ട് ഇല്ലാതാക്കും. ഏതഗ്നിയാണ്? ഏതഗ്നിയാണ്? അതീന്ദ്രിയ ജ്ഞാനം എന്ന അഗ്നി. അതായത് ഭഗവാനെ കുറിച്ചുള്ള അറിവ്, അജ്ഞാനം. നഹി ജ്ഞാനേന സദൃശം പവിത്രാമിഹ വിദ്യതേ തത്സ്വയം യോഗ സംസിദ്ധ കാലേനാത്മനി വിത്തതി. ഈ ലോകത്തിൽ അതീന്ദ്രിയ ജ്ഞാനം പോലെ പരിശുദ്ധവും ശ്രേഷ്ഠവുമായി മറ്റൊന്നില്ല. ആ ജ്ഞാനം ആധ്യാത്മിക ദർശനത്തിന്റെ പരിപക്വ ഫലമാണ്. ഭക്തിയോഗ പരിശീലനത്തിൽ പ്രാവീണ്യം നേടിയ ഒരാൾക്ക് കാലക്രമേണ ഈ ജ്ഞാനം സ്വയം ആസ്വദിക്കാൻ കഴിയും. അപ്പൊ ഈ ലോകത്തില് അതീന്ദ്രിയ ജ്ഞാനം പോലെ പരിശുദ്ധമായിട്ടും ശ്രേഷ്ഠവുമായിട്ടുള്ള വേറെ യാതൊന്നുമില്ല. ആ ജ്ഞാനം ആധ്യാത്മിക ദർശനത്തിന്റെ പരിപക്വ ഫലമാണ്. ഭക്തിയോഗ പരിശീലനത്തിൽ പ്രാവീണ്യം നേടിയ ഒരാൾക്ക് കാലക്രമേണ എന്ത് സാധിക്കും? ഈ ജ്ഞാനം സ്വയം ആസ്വദിക്കാനായിട്ട് ആ വ്യക്തിക്ക് സാധിക്കും. എങ്ങനെയാണെങ്കിലും ഭക്തിയോഗ പരിശീലനത്തില് പ്രാവീണ്യം നേടിക്കഴിഞ്ഞാൽ ഈ അതീന്ദ്രിയ ജ്ഞാനം സ്വയം ആസ്വദിക്കാനായിട്ട് ആ വ്യക്തിക്ക് സാധിക്കും. ശ്രദ്ധാവാം ലഭതേ ജ്ഞാനം തത്പര സംയതേന്ദ്രിയഃ ജ്ഞാനം ലബ്ധ്വാ പരം ശാന്തി അചിരേണാധിഗച്ഛതി. ഇന്ദ്രിയ സംയമനം ചെയ്തവനും ദിവ്യജ്ഞാനത്തിന് വേണ്ടി സ്വയം സമർപ്പിച്ചവനും ശ്രദ്ധായുക്തനുമായ ഒരു വ്യക്തി ജ്ഞാനത്തിനർഹൻ തന്നെ. അത് ലഭിച്ചാൽ അയാൾക്ക് വേഗത്തിൽ പരമമായ ആധ്യാത്മിക ശാന്തി കൈവരും. ഇന്ദ്രിയ സംയമനം ചെയ്തവനും പിന്നെ ദിവ്യജ്ഞാനത്തിന് വേണ്ടി സ്വയം സമർപ്പിച്ചവനും ശ്രദ്ധായുക്തനുമായിട്ടുള്ള ഒരു വ്യക്തി ആ ജ്ഞാനത്തിനർഹൻ തന്നെയാണ്. ആ ജ്ഞാനം ലഭിച്ചു കഴിഞ്ഞ് എന്ത് സാധിക്കും? ആ വ്യക്തിക്ക് വേഗത്തിൽ തന്നെ പരമമായിട്ടുള്ള ആ ആധ്യാത്മിക ശാന്തി കൈവരിക്കാനായിട്ട്, ആധ്യാത്മിക ശാന്തി കൈവരിക്കാൻ ഭഗവാന്റെ അടുത്തേക്ക്, ഭഗവാന്റെ ലോകത്തേക്ക്, പരമമായ ലോകത്തിലേക്ക്, പരവ്യോമത്തിലേക്ക് പോകാനായിട്ട് സാധിക്കും. എങ്ങനെയുള്ളവർക്ക്? ഇന്ദ്രിയ സംയമനം ചെയ്തവർക്കും ആ ദിവ്യമായ ജ്ഞാനം നേടിയവർക്കും, ഭഗവാന് സമർപ്പിച്ചവനുമായിട്ടുള്ള ആ വ്യക്തിക്ക്. കൃഷ്ണാവബോധപൂർവം പ്രവർത്തിക്കുന്നത് കൊണ്ട് മാത്രം ആത്യന്തികമായ പൂർണ്ണതയിലെത്താമെന്ന് ഉറപ്പുള്ള വ്യക്തിയെ ശ്രദ്ധാവാൻ എന്ന് പറയുന്നു. അപ്പൊ കൃഷ്ണാവബോധ പ്രവർത്തനത്തിലൂടെ മാത്രം എന്ത് സാധിക്കും? ആത്യന്തികമായിട്ടുള്ള പൂർണ്ണതയിലെത്താം എന്നുറപ്പുള്ള വ്യക്തിയെ നമുക്ക് എന്ത് പറയാം? ശ്രദ്ധാവാൻ എന്ന് പറയാം. കൃഷ്ണാവബോധ പ്രവർത്തനത്തിലൂടെ മാത്രം ആത്യന്തികമായ പരിപൂർണതയിൽ എത്താമെന്ന് ഉറപ്പുള്ള വ്യക്തിയെ ശ്രദ്ധാവാൻ എന്ന് പറയാനായിട്ട് സാധിക്കും. അവിടെ വയ്ക്കാൻ പറ്റില്ല, അവിടെ വയ്ക്കാൻ പറ്റില്ല. അജ്ഞശ്ച സംശയാത്മാ വിനശ്യതി നായം ലോകോസ്തി നാപരോ നാസുഖം സംശയാത്മനഃ. ധർമ്മശാസ്ത്രങ്ങളെ സംശയദൃഷ്ടിയ വീക്ഷിക്കുന്ന അജ്ഞരും അവിശ്വാസികളുമായവർക്ക് ഈശ്വരാവബോധം ലഭിക്കുന്നില്ല, അവർ അധപതിക്കുന്നു. സംശയാലുവായ ജീവന് ഇഹലോകത്തിലും പരലോകത്തിലും സന്തുഷ്ടി ലഭ്യമല്ല. അപ്പൊ ധർമ്മശാസ്ത്രങ്ങളെ സംശയത്തോടെ വീക്ഷിക്കുന്നവര്, അജ്ഞരായവര്, അവിശ്വാസികളായവര്, ഇവർക്ക് എന്തുണ്ടാവില്ല? ഈശ്വരാവബോധം ലഭിക്കുന്നില്ല. അവരെങ്ങനെ പോകും? അധപതിച്ചു പോകും. അപ്പൊ സംശയാലുവായിട്ടുള്ള ജീവന് ഇഹലോകത്തിലായാലും പരലോകത്തിലായാലും എന്തുണ്ടാവില്ല? സന്തുഷ്ടി ഉണ്ടാവില്ല. അപ്പൊ ധർമ്മശാസ്ത്രങ്ങളെ സംശയത്തോടെ വീക്ഷിക്കുന്ന അജ്ഞരായിട്ടുള്ളവർക്ക്, അവിശ്വാസികളായവർക്ക് ഈശ്വരാവബോധം ലഭിക്കുന്നില്ല, അവർ അധപതിക്കും. സംശയാലുവായിട്ടുള്ള ജീവന് ഇഹലോകത്തിലായാലും പരലോകത്തിലായാലും എന്തുണ്ടാവില്ല? സന്തുഷ്ടി ലഭിക്കുന്നില്ല. സന്തുഷ്ടി ഉണ്ടാവില്ല. യോഗ സന്യസ്ത കർമാണം ജ്ഞാന സംഛിന്ന സംശയം ആത്മവന്തം ന കർമാണി നിപതന്തി ധനഞ്ജയ. അല്ലയോ ധനഞ്ജയ, തന്റെ കർമ്മഫലങ്ങൾ ത്യജിച്ച് ഭക്തിര സേവനത്തിൽ ഏർപ്പെടുന്നവൻ ആധ്യാത്മിക ജ്ഞാനത്താൽ സംശയങ്ങളെല്ലാം നീങ്ങി യഥാർത്ഥത്തിൽ ആത്മാവിൽ സ്ഥിതി ചെയ്യുന്നു. അപ്രകാരം അയാൾ കർമ്മഫലങ്ങളാൽ ബന്ധിക്കപ്പെടുന്നില്ല. അപ്പൊ അല്ലയോ ധനഞ്ജയ, തന്റെ കർമ്മഫലങ്ങൾ ത്യജിച്ച്, കർമ്മത്തിന്റെ ഫലങ്ങൾ ത്യജിച്ച് ഭക്തിര സേവനത്തിൽ ഏർപ്പെടുന്നവൻ ആധ്യാത്മിക ജ്ഞാനത്താൽ സംശയങ്ങളെല്ലാം നീങ്ങി യഥാർത്ഥത്തിൽ ആത്മാവിൽ സ്ഥിതി ചെയ്യുന്നു. അപ്പൊ ആധ്യാത്മിക ജ്ഞാനത്താൽ സംശയങ്ങളെല്ലാം നീങ്ങി യഥാർത്ഥത്തിൽ ആത്മാവിൽ സ്ഥിതി ചെയ്യുന്നു. അങ്ങനെ ചെയ്യുന്ന വ്യക്തിക്ക് എന്തുണ്ടാവില്ല? ആ വ്യക്തിയെ കർമ്മത്തിന്റെ ഫലങ്ങളൊന്നും ആ വ്യക്തിയെ ബാധിക്കുന്നില്ല. പരമദിവ്യോത്തമ പുരുഷനായ ഭഗവാൻ സ്വയം അരുളി ചെയ്ത ഗീതോപദേശം അതേപടി അനുസരിക്കുന്ന വ്യക്തി അതീന്ദ്രിയ ജ്ഞാനത്തിന്റെ കാരുണ്യത്താൽ എല്ലാ സംശയങ്ങളിൽ നിന്നും മുക്തനാകുന്നു. അപ്പൊ ഭഗവത്ഗീത, ഭഗവാന്റെ ഉപദേശം, ഭഗവത്ഗീത അതേപടി അനുസരിക്കുന്ന ഒരു വ്യക്തിക്ക് അതീന്ദ്രിയ ജ്ഞാനത്തിന്റെ കാരുണ്യം കൊണ്ട് എല്ലാ സംശയങ്ങളിൽ നിന്നും മുക്തനാകാനായിട്ട് സാധിക്കും.
അതുകൊണ്ട് എന്ത് ചെയ്യണം? തസ്മാദജ്ഞാന സംഭൂതം ഹൃദസ്ഥം ജ്ഞാനാസിനാത്മനഃ ചിത്വൈനം സംശയം യോഗം മത്തിഷ്ഠാതിഷ്ഠോ ഭാരത. അങ്ങനെ അജ്ഞാനത്താൽ നിനക്കുണ്ടായ സംശയങ്ങളെ ജ്ഞാനത്തിന്റെ വാൾ കൊണ്ട് അറുത്ത് യോഗാനിഷ്ഠനായി എഴുന്നേൽക്കൂ ഭാരത, യുദ്ധം ചെയ്യുക. അപ്പൊ അതുകൊണ്ട് നീ എന്ത് ചെയ്യാ? അജ്ഞാനം കൊണ്ട് നിനക്കുണ്ടായ സംശയങ്ങളെ നീ എന്ത് ചെയ്യണം? ജ്ഞാനത്തിന്റെ വാൾ കൊണ്ട് അറുത്ത് യോഗാനിഷ്ഠനായി എഴുന്നേൽക്കൂ ഭാരത, യുദ്ധം ചെയ്യുക. അപ്പൊ നീ അജ്ഞാനം കൊണ്ട് നിനക്കുണ്ടായ സംശയങ്ങളെ ജ്ഞാനത്തിന്റെ വാൾ കൊണ്ട് അറുക്കുക. അങ്ങനെ എഴുന്നേറ്റ് യുദ്ധം ചെയ്യൂ എന്നാണ് അർജുനനോട് ഭഗവാൻ ഇവിടെ പറയുന്നത്. ജീവസത്തയുടെ സർവകാലികമായ പ്രവർത്തനം അഥവാ സനാതന യോഗം എന്നാണ് ഈ അധ്യായത്തിൽ പ്രസ്താവിക്കപ്പെട്ട യോഗ പദ്ധതിയുടെ പേര്. അപ്പൊ ജീവസത്തയുടെ സാർവകാലികമായ പ്രവർത്തനം അല്ലെങ്കിൽ സനാതന യോഗം എന്നാണ് ഈ അധ്യായത്തിൽ പ്രസ്താവിക്കപ്പെട്ടിരിക്കുന്ന യോഗ പദ്ധതിയുടെ പേര് പറയുന്നത്. വ്യക്തിപരമായ നേട്ടങ്ങൾക്ക് വേണ്ടി മറ്റുള്ളവരെ വഴിതെറ്റിക്കുന്ന സ്വാർത്ഥ തൽപരരെ സൂക്ഷിക്കണം. അപ്പൊ വ്യക്തിപരമായ നേട്ടങ്ങൾക്ക് വേണ്ടിയിട്ട് മറ്റുള്ളവരെ വഴിതെറ്റിക്കുന്ന സ്വാർത്ഥ തൽപരർ അവരെ സൂക്ഷിക്കണം. കാരണം ഭഗവാൻ നിശ്ചയമായിട്ടും ഭഗവാൻ പരമദിവ്യ പുരുഷനാണ്. അവിടുത്തെ പ്രവർത്തനങ്ങൾ അതീന്ദ്രിയങ്ങളാണ്. ഭഗവാൻ പരമപുരുഷനാണ്. ഭഗവാന്റെ പ്രവർത്തനങ്ങൾ എങ്ങനെയാണ്? അതീന്ദ്രിയമായിട്ടുള്ളതാണ്. ഇതറിഞ്ഞവൻ ഗീതാധ്യായനത്തിന്റെ ആരംഭം മുതൽക്കേ വിമുക്തനാകുന്നു. അത് മനസ്സിലാക്കി കഴിഞ്ഞാൽ ഗീത പഠിക്കുമ്പോ തുടക്കത്തിൽ തന്നെ നമുക്ക് എന്ത് സാധിക്കും? മുക്തനാകാനായിട്ട് സാധിക്കും. ഭഗവാനാണ് പരമദിവ്യോത്തമ പുരുഷൻ. ഭഗവാന്റെ പ്രവർത്തനങ്ങളെല്ലാം അതീന്ദ്രിയമായിട്ടുള്ളവരാണ്. അല്ലാതെ വ്യക്തിപരമായ നേട്ടങ്ങൾക്ക് വേണ്ടി ചെയ്യുന്നവര് മറ്റുള്ളവരെ വഴിതെറ്റിക്കുന്നവരാണ് എന്ന് മനസ്സിലാക്കി കഴിഞ്ഞാൽ നമുക്ക് ആ ഗീത പഠിച്ചു തുടങ്ങുമ്പോൾ തന്നെ നമുക്ക് എന്താണ്? മുക്തനാകാനായിട്ട്, ഇതിൽ നിന്നെല്ലാം മുക്തനാകാനായിട്ട് സാധിക്കും. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. പഞ്ചകൽപതരൂപേശ്ച കൃപാ സിന്ധോഭ്യവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമ. അനന്ത കോടി വൈഷ്ണവൃന്ദി की जय, श्रील प्रभुपाद की जय, गुरुदेव की जय, निताय गौर प्रामानंदे हरि हरि बोल. ഹരേ കൃഷ്ണ. ക്വസ്റ്റ്യൻ ആൻസർ നോക്കാം അല്ലെ നമുക്ക്. ഏതുവരെ നോക്കിണ്ടായിരുന്നു? 12. ക്വസ്റ്റ്യൻ ആൻസർ എത്ര വരെ നോക്കിയത്? 9 വരെ. 9. അല്ലെ. കർമ്മം അകർമ്മം വികർമ്മം പറഞ്ഞു. രണ്ടു തരം യജ്ഞങ്ങൾ ഏതൊക്കെയാ പറഞ്ഞത്? ഭൗതിക ബന്ധത്തിനായുള്ള യജ്ഞവും അതീന്ദ്രിയ ജ്ഞാനത്തിനുള്ള യജ്ഞവും. അല്ലെ. ഒന്ന് ഭൗതിക സാമ്പത്തിക ലാഭത്തിനല്ലേ? ഭൗതിക ബന്ധം ഭൗതിക സമ്പത്തിനായുള്ള. ഭൗതിക സമ്പത്തിന്. രണ്ടാമത്തത് അതീന്ദ്രിയമായ ജ്ഞാനത്തിന് വേണ്ടിയിട്ടുള്ള യജ്ഞങ്ങള്. പരാഗാത്മാവും പ്രത്യേകാത്മാവും എന്താണ്? പ്രത്യേകാത്മാവ്. ഇന്ദ്രിയ സുഖങ്ങളിൽ അസക്തനാകുമ്പോ പരാഗാത്മാവും അതിൽ നിന്ന് പിന്തിരിയുമ്പോ പ്രത്യേകാത്മാവും. 4 തരം യജ്ഞങ്ങൾ ഏതൊക്കെയാ പറഞ്ഞത്? ദ്രവ്യയജ്ഞം, തപോയജ്ഞം, യോഗയജ്ഞം, സ്വാധ്യായയജ്ഞം. ദ്രവ്യം, തപോ, സ്വാധ്യായം, ദിവ്യയജ്ഞം. 4 യജ്ഞങ്ങൾ അല്ലെ. ഭൗതിക ലോകത്തിലെ ഏറ്റവും എല്ലാ പ്രശ്നങ്ങൾക്കും പരിഹാര മാർഗം എന്താണ്? എന്താണ് പരിഹാരം? കൃഷ്ണാവബോധം. ഒരു ആധ്യാത്മിക ഗുരുവിനെ സമീപിക്കേണ്ടതിന്റെ ആവശ്യകത എന്താണ്? സത്യത്തെ കുറിച്ച് അറിയുന്ന വിനയത്തോടെയും സഹനത്തോടെയും ആവശ്യകത എങ്ങനെയാണ് സമീപിക്കേണ്ടത്? സത്യത്തെ കുറിച്ച് അറിയാനായിട്ട് നമ്മൾ എന്ത് ചെയ്യണം? കാരണം നമ്മൾ ഈ ഒരു ഗുരുവിലൂടെ ആയിരിക്കണം നമ്മൾ മനസ്സിലാക്കേണ്ടത്. അല്ലെങ്കിൽ നമുക്ക് അത് ഗ്രഹിക്കാൻ സാധിക്കില്ല അല്ലെ. ആത്മീയ ഉന്നതിക്ക് നമുക്ക് സാധ്യത ഉണ്ടാവില്ല. അത് എങ്ങനെയാണ് സമീപിക്കേണ്ടത്? വിനയത്തോടെ സമീപിക്കണം അല്ലെ. സേവന മനോഭാവത്തോട് കൂടിയായിരിക്കണം സമീപിക്കേണ്ടത്. ഭൗതിക ലോകത്തെ എങ്ങനെയെല്ലാം വിശേഷിപ്പിക്കുന്നു? അജ്ഞാന സമുദ്രം, പിന്നെ ആളിക്കത്തുന്ന ആരണ്യം. അങ്ങനെയല്ലേ? അതെ. സമുദ്രം, ആളിക്കത്തുന്ന ആരണ്യം. എങ്ങനെയുള്ള വ്യക്തിയെ ശ്രദ്ധാവാൻ എന്ന് പറയാം? കൃഷ്ണാവബോധത്തിലൂടെ മാത്രം എന്ന് പറയാം. കൃഷ്ണാവബോധത്തിലൂടെ മാത്രം പരിപൂർണതയിൽ എത്താൻ സാധിക്കുമെന്ന് ഉറപ്പുള്ള വ്യക്തിയെ നമുക്ക് എന്ത് പറയാം? ശ്രദ്ധാവാൻ എന്ന് പറയാനായിട്ട് സാധിക്കും. ഹരേ കൃഷ്ണ. ഇന്ന് പറഞ്ഞതിൽ എന്തെങ്കിലും